गौरतिशे नमो नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय भक्ताय नमो नमः श्रील प्रभुपाद की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरे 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 कृष्ण ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് പുതിയൊരു അധ്യായമാണ് തുടങ്ങേണ്ടത്. 30-ാമത്തെ അധ്യായം. മദേവബന്ധു സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദാ നമോസ്തുതേ. പുരന്തരായ ശ്രീമദ് ഭാഗവതം ജയ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 30-ാം അധ്യായം ശ്ലോകം 1. 30-ാമത്തെ അധ്യായം ഫലേച്ഛാ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി കപില ഭഗവാന്റെ വിവരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. കപില ഉവാച തസ്യേദസ്യ ജനോ നൂനം നായം വേദോരുവിക്രമം കാലിമാനോപി ബലിനോ വായോരിവാഗാനി ബലി. ഗാനി എന്നല്ല, ഗനാവലി എന്നാണ് അല്ലെ, ചെറിയൊരു തെറ്റുണ്ടെങ്കിൽ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കപില ഉവാച തസ്യേദസ്യ ജനോ നൂനം നായം വേദോരുവിക്രമം കാല്യമാനോപി ബലിനോ വായോരിവ ഗനാവലി. രണ്ടാമത്തെ വരിയിൽ ഈ രണ്ട് സ്ഥലത്ത് ചെറിയ മാറ്റങ്ങളുണ്ട്. കാലി എന്നുള്ളതല്ല, കാല്യമാനോപി ബലിനോ വായോരിവ ഗനാവലി എന്നാണ്. ഗാനി എന്നുള്ളതല്ല, മേഘങ്ങളുടെ എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ചൊല്ലുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. കാലമാനോപി ബലീനോ വായോരിവ ഗനാവലി. ഓക്കെ. കപിലവാച തസ്യേദസ്യ ജനോ നൂനം നായം വേദോരുവിക്രമം കാലമാനോപി ബലിനോ വായോരിവ ഗനാവലി. കപിലവാച തസ്യേദസ്യ ജനോ നൂനം നായം വേദോരുവിക്രമം കാല്യമാനോപി ബലിനോ വായോരിവ ഗനാവലി. പൂജ ചൊല്ലി തന്നില്ല. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ ഓക്കെ. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ചൊല്ലാം.
ഞാനത് തെറ്റിയത് നോക്കിയിട്ട് പിന്നെ വിട്ടു. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഓം ഭഗവതേ നമോ വാസുദേവായ. ഭഗവതേ വാസുദേവായ. കപില ഉവാച കപില കപില ഉവാച തസ്യേതസ്യ ജനോ നൂനം ന്യായം വേദോ വിക്രമം തസ്യേതസ്യ ജനോ നൂനം നായം വേദോ വിക്രമം. കാല്യമാനോപി ബലിനോ വായോരിവാഗനാവലി കപില ഉവാച തസ്യേതസ്യ ജനോ നൂനം ന്യായം വേദോരു വിക്രമം തസ്യേതസ്യ ജനോ നൂനം നായം വേദോ വിക്രമം. കാല്യമാനോപി ബലിനോ വായോരിവാഗനാവലി കാല്യമാനോ വായോരിവകാരിവലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജിയും സീതാരാമനുണ്ണി മാതാജി, പൂജ മാതാജി, സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കപില ഉവാച തസ്യേതസ്യ ജനോ നൂനം ന്യായം വേദോ കാല്യമാനോപി ബലിനോ വായോരിവഘനാവലി. ഹരേ കൃഷ്ണ പ്രഭുജി. പങ്കജാക്ഷി മാതാജി, സിന്ധു മാതാജി, നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കപില ഉവാച തസ്യേതസ്യ ജനോ നൂനം നായം വേദോരു വിക്രമം കാല്യമാനോപി ബലിനോ വയോരിവഘനാവലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി, രാമേന്ദ്ര പ്രഭു, പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. കപില ഉവാച തസ്യേതസ്യ ജനോ നൂനം നായം വേദോ വിക്രമം കാല്യമാനോപി ബലിനോ വായോരിവഘനാവലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി, വിഷ്ണുപ്രിയ മാതാജി, നാഗമണി മാതാജി, വത്സല ഷാജി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കപില ഉവാച തസ്യേതസ്യ ജനോ നൂനം നായം വേദോ വിക്രമം കാല്യമാനോപി ബലിനോ വയോരിവഘനാവലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി, ഹരേ ഇന്ദുമുഖി മാതാജി, ഷർമിള മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
തസ്യേ ഓം നമോ തസ്യ ഭഗവതേ ജനോനൂനം വാസുദേവായ. നായം വേദോരു വിക്രമം ജനോ നൂനം ബലിനോ വായോരിവ ഘനാബലി. ബലിനോ വായോരിവ ഘനാവലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. Okay. ഗീതാശ്രീ മാതാജി, വത്സല മാതാജി, മാദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഓം ഭഗവതേ നമോ വാസുദേവായ. വാസുദേവായ. കപില ഉവാച കപില ഉവാച തസ്യൈ തസ്യ തസ്യ ജനോ നൂനം ന്യായം ജനോനൂനം വേദോരു ന്യായം വിക്രമം. വേദോരു വിക്രമം കാലിമനോ വിപലിനോ വായോരിവ വിബലിനോ കരിവലി. വായോരിവ ഘനാവലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തന ഭാഗം കപില ഉവാച. കപില ഭഗവാൻ പറഞ്ഞു, തസ്യേതസ്യ ഈ കാലഘടകത്തിന്റെ ജനഹ വ്യക്തി നൂനം തീർച്ചയായും ന അല്ല അയം ഇത് വേദ അറിയുന്ന ഒരു വിക്രമം മഹാശക്തി കാല്യമാനഹ വഹിച്ചുകൊണ്ടിരിക്കുന്ന അഭി എങ്കിൽ പോലും ബലിനഹ ശക്തമായ വായു കാറ്റിന്റെ ഇവ പോലെ ഘന മേഘങ്ങളുടെ ആവലി കൂട്ടം. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമിശ്രീയുടെ പ്രഭുപാദ്. പരമദിവ്യോത്തം കൃഷ്ണനായ ഭഗവാൻ പറഞ്ഞു, മേഘവൃന്ദങ്ങൾക്ക് കാറ്റിന്റെ ശക്തമായ സ്വാധീനം അറിയില്ലാത്തതുപോലെ ഭൗതിക അവബോധത്തിൽ മുഴുകിയിട്ടുള്ള വ്യക്തിക്ക് തന്നെ വഹിച്ചുകൊണ്ടിരിക്കുന്ന കാലഘടകത്തിന്റെ തീവ്രമായ ശക്തി അജ്ഞാതമാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ഒരുവൻ ദശലക്ഷക്കണക്കിന് ഡോളറുകൾ കൊടുക്കാൻ ഒരുക്കമാണെങ്കിലും കഴിഞ്ഞു പോകുന്ന കാലത്തിന്റെ ഒരു കണിക പോലും തിരിച്ചു വരികയില്ലെന്ന് മഹാപണ്ഡിതനും രാഷ്ട്രീയ തന്ത്രജ്ഞനുമായിരുന്ന ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. വിലപ്പെട്ട സമയം പാഴാക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നഷ്ടം ആർക്കും കണക്കാക്കാൻ കഴിയില്ല. ഭൗതികമായിട്ടായാലും ആധ്യാത്മികമായിട്ടായാലും ഒരു വ്യക്തിക്ക് താൻ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തെക്കുറിച്ച് മതിയായ ജാഗ്രത ഉണ്ടായിരിക്കണം. ബദ്ധാത്മാവ് ഒരു പ്രത്യേക ശരീരത്തിൽ നിശ്ചിത കാലയളവിലേ ജീവിക്കുന്നുള്ളൂ. ആ ചെറിയ കാലയളവിനുള്ളിൽ അവൻ കൃഷ്ണാബോധം പൂർത്തിയാക്കി കാലഘടകത്തിന്റെ സ്വാധീനത്തിൽ നിന്നും മോചിതനാകണമെന്ന് ശാസ്ത്രങ്ങൾ ശുപാർശ ചെയ്യുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ കൃഷ്ണാബോധത്തിലല്ലാത്തവർ അവരറിയാതെ തന്നെ മേഘങ്ങളെ കാറ്റ് വഹിച്ചു കൊണ്ടുപോകുന്നത് പോലെ കാലത്തിന്റെ കരുത്തുറ്റ കരങ്ങളാൽ എടുത്തുകൊണ്ടു പോകപ്പെടുന്നു. പ്രഭുപാദിക്ക് ജയം. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യം യമർത്ഥമുപാദത്തെ ദുഃഖേന സുഖഹേതവേ തം തം ദുനോതി ഭഗവാൻ പുമാൻ ശോചതി യത്കൃതേ. യം യമർത്ഥമുപാദത്തെ ദുഃഖേന സുഖഹേതവേ തം തം ദുനോതി ഭഗവാൻ പുമാൻ ശോചതി യത്കൃതേ. യം യമർത്ഥമുപാദത്തെ ദുഃഖേന സുഖഹേതവേ തം തം ദുനോതി ഭഗവാൻ പുമാൻ ശോചതി യത്കൃതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ഉണ്ടെങ്കിൽ കൈയെത്താം. അനിതകുമാരി മതത്തിൽ ഭാരതീയമ്മ മാതാജി ചൊല്ലിയിരുന്നില്ലേ നേരത്തെ? അല്ലേ, ചൊല്ലിയിരുന്നോ മാതാജി?
ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിയിരുന്നോ മാതാജി? ഇല്ല അതൊന്നല്ല എന്നെ ചൊല്ലി. ചൊല്ലിയിരുന്നു. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അനിതകുമാരി അനുത്തര മാതാജി. ഓക്കെ ഹരേ ചൊല്ലി. കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. വസുദേവായ യം യമുപാദത്തെ ദുഃഖേന സുഖഹേതവേ തം തം തുനോതി ഭഗവാൻ പുമാൻ ശോചതി യത്കൃതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. യം യം എന്തു തന്നെ ആയാലും അർത്ഥം വസ്തു ഉപാദത്തെ ഒരുവൻ നേടുക ദുഃഖേന ക്ലേശിച്ച് സുഖഹേതവേ സന്തോഷത്തിന് വേണ്ടി തം തം അത് ദൂനോതി നശിക്കുന്നു ഭഗവാൻ പരമദിവ്യപുരുഷനായ ഭഗവാൻ പുമാൻ വ്യക്തി ശോചതി ദുഃഖങ്ങൾക്ക് യത് കൃതേ ഏത് കാരണത്താൽ വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി സുലഭോപാദിച്ചു. ഭൗതികവാദിയായ മനുഷ്യൻ സന്തോഷം എന്ന് പറയപ്പെടുന്നത് നേടുന്നതിന് വേണ്ടി കഠിനമായ വേദനയും ക്ലേശവും സഹിച്ച് എന്തെല്ലാം ഉത്പാദിപ്പിച്ചാലും പരമോന്നതനായ ഭഗവാൻ കാലഘടകമായി അവയെല്ലാം നശിപ്പിക്കും. ആ കാരണത്താൽ ബദ്ധാത്മാവ് ദുഃഖിക്കുകയും ചെയ്യും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി സുലഭോപാദിക്ക് ചെയ്യും. പരമദിവ്യപുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയായ കാലത്തിന്റെ മുഖ്യധർമ്മം സർവ്വതിന്റെയും നാശം സംഭവിപ്പിക്കുകയാണ്. ഭൗതികവാദികൾ ഭൗതികാബോധത്തിൽ സാമ്പത്തിക പുരോഗതിയുടെ പേരിൽ അനേകം വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഭൗതികമായ ആവശ്യങ്ങളിൽ സമൃദ്ധിയും പുരോഗതിയും ആർജിച്ചാൽ മനുഷ്യൻ സംതൃപ്തനും സന്തോഷവാനുമായിരിക്കുമെന്ന് അവർ കരുതുന്നു. അവർ ഉൽപ്പാദിപ്പിച്ചതെല്ലാം നിശ്ചിത കാലയളവിനുള്ളിൽ നശിച്ചു പോകുമെന്ന സത്യം അവർ മറക്കുന്നു. ഈ ഭൂഗോളത്തിന്റെ ഉപരിതലത്തിൽ അനേകം അതിശക്തരായ ചക്രവർത്തിമാർ അതിയായ ക്ലേശങ്ങൾ അനുഭവിച്ചും സംരക്ഷണ വേർപ്പെടുത്തിയും നടത്തിയ നിർമ്മാണങ്ങളൊക്കെയും കാലത്തിന്റെ കരങ്ങളാൽ നശിപ്പിക്കപ്പെട്ടത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ടും നിശ്ചിത കാലയളവിനുള്ളിൽ തുടച്ചു നീക്കപ്പെടാൻ വിധിക്കപ്പെട്ട ഭൗതിക വസ്തുക്കളുടെ ഉൽപാദനത്തിന് വേണ്ടി തങ്ങൾ വൃഥാ സമയം പാഴാക്കുകയാണെന്ന് വിഡ്ഢികളായ ഭൗതികവാദികൾ മനസ്സിലാക്കുന്നില്ല. തങ്ങളും ശാശ്വതരാണെന്നും തങ്ങൾക്കും മുഴുകാൻ ശാശ്വതമായ ഒരു പ്രവൃത്തിയുണ്ടെന്നും അറിവില്ലാത്ത അജ്ഞാനികളായ ജനസമൂഹമാണ് ഇങ്ങനെ സമയവും ഊർജവും പാഴാക്കുന്നത്. ഈ പ്രത്യേക ശരീരത്തിലെ അല്പകാലത്തെ ജീവിതം ശാശ്വതമായ യാത്രയിലെ ഒരു മിന്നൽ മാത്രമാണെന്ന് അവർക്കറിയില്ല. ഈ സത്യം ഗ്രഹിക്കാതെ അവർ ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ഭക്തിവേദാന്ത സ്വാമിന് നാമിനെ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ജയ ഗുരുമരാജ് ജയ നിതായ ഗൗര പ്രേമാനന്ദി ഹരേ ഹരേ കൃഷ്ണ. ഇപ്പോൾ ഇവിടെ മഴയായിട്ട് നെറ്റ്വർക്കിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഹരേ കൃഷ്ണ. നല്ല മഴയാണ്, അതുകൊണ്ട് കറണ്ട് പോയി, വൈഫൈ കട്ടായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ കേൾക്കുന്നില്ലെങ്കിൽ ഒന്ന് ദയവായിട്ട് ഒന്ന് മെസ്സേജിൽ അങ്ങനെ അയക്കണം, അല്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ. ഇപ്പൊ സ്ക്രീൻ കാണാവോ മാതാജി? സ്ക്രീൻ ഷെയർ ആകുന്നേ ഉള്ളൂ പ്രഭുജി. ഓക്കെ ഓക്കെ, കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഞാൻ വേഗത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു പോകാം വേഗത്തിൽ. ഓക്കെ, ഇന്നലെ എന്തോ അങ്ങനെ കേൾക്കാതായിരുന്നു, കുറച്ച് നോക്കിയിട്ട് വേഗത്തിൽ പോകാം. ഓക്കെ, ഇന്നലത്തെ അവസാനത്തെ ഭാഗങ്ങളിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട മാതാവേ, മനുവിന്റെ നിഗൂഢ യോഗവും പ്രായോഗികമാക്കുന്ന ഒരു ഭക്തന് ഭക്തിത സേവനം ഒന്നിനാൽ മാത്രം പരമോന്നതനായ ഭഗവാന്റെ ഭവനം നേടാൻ കഴിയും. അപ്പോ കുറെ ജീവികളെ കുറിച്ചിട്ട് പറയേണ്ട അവബോധം വളർന്നിട്ടുള്ളവ അല്ലെ, അതിൽ തന്നെ പലതും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് അല്ലെ, ആ ബ്രാഹ്മണരാണ് അതിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് അല്ലെ. ആ ബ്രാഹ്മണരിൽ തന്നെ വേദങ്ങൾ പഠിച്ചിട്ടുള്ളവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളതെന്ന് പറഞ്ഞു അല്ലെ. ആ വേദങ്ങൾ പഠിച്ചവരിൽ തന്നെ അതിന്റെ വേദത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഏറ്റവും ശ്രേഷ്ഠരെന്ന് പറഞ്ഞു അല്ലെ. പരമസത്യത്തെ മനസ്സിലാക്കുകയാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയാണ്, വേദങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളതിൽ തന്നെ ഭക്തിയുത സേവനങ്ങളുടെ പൂർണ്ണമായിട്ടും ഏർപ്പെട്ടിരിക്കുന്നവർ, യാതൊരു അഭിലാഷങ്ങളും ഇല്ലാത്ത, യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്ത, ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ടായി അല്ലെ. ബ്രഹ്മമെന്നും പരമാത്മാവെന്നും അറിയപ്പെടുന്ന പരമദിവ്യ പുരുഷനായ ഭഗവാനാണ് വ്യക്തിഗതാത്മാവ് സമീപിക്കേണ്ട പുരുഷൻ. സർവാതിശയായ വ്യക്തിത്വങ്ങളുടെ മുഖ്യനായ അദ്ദേഹത്തിന്റെ സർവ്വകർമ്മങ്ങളും ആത്മീയമായ എല്ലാറ്റിനും ആ ബ്രഹ്മം, പരമാത്മാവ്, അതിനുമൊക്കെ ഉപരിയായിട്ടുള്ളതാണ് ഭഗവാൻ എന്നുള്ളത് അല്ലെ. ശ്യാമസുന്ദര രൂപത്തിൽ 2 കൈകളോടുള്ള ഭഗവാന്റെ രൂപം, ആ രൂപത്തെയാണ് ആരാധിക്കേണ്ടത്, അദ്ദേഹത്തെയാണ് ശരണം പ്രാപിക്കേണ്ടത് എന്ന് പറയുന്നത്. വിഭിന്ന ഭൗതികാവിഷ്കാരങ്ങളുടെ പരിണാമത്തിന് കാരണമാകുന്ന കാലഘടവും പരമദൈവപുരുഷനായ ഭഗവാന്റെ മറ്റൊരു സവിശേഷതയാകുന്നു. അതേ പരമോന്നത വ്യക്തിത്വമാണ് കാലം എന്നറിയാത്ത ഏതൊരുവിനും കാലഘടകത്തെ ഭയപ്പെടുന്നു അല്ലെ. ഇപ്പൊ നമ്മളിപ്പോഴും ഇന്നെടുത്തിട്ടുള്ള ആ ശ്ലോകത്തിൽ പറയുന്നത് കാലത്തെ കുറിച്ചിട്ടാണ് അല്ലെ. ഭഗവാനാണ് കാലം എന്ന് അറിയപ്പെടുന്നത്. ഭഗവാൻ സമയം അല്ലെ, കാലം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും പറയും അല്ലെ, കാലത്തെ അതിജീവിച്ചവരായിട്ട് ആരുമില്ല എന്നൊക്കെ പറയും അല്ലെ. അത് തന്നെയാണ് ഇന്നത്തെ
8 ശ്ലോകത്തിൽ പറയുന്നത്. ഓക്കെ, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ ശ്ലോകത്തിൽ നോക്കാം. കാലത്തിന്റെ കർമ്മങ്ങളെ എല്ലാവരും ഭയപ്പെടുന്നു, പക്ഷെ കാലഘടവും പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ മറ്റൊരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ആവിഷ്കാരമാണെന്ന് മനസ്സിലാക്കുന്ന ഭക്തനെ സംബന്ധിച്ച് കാലത്തിൽ സ്വാധീനത്തിൽ നിന്ന് യാതൊന്നും ഭയപ്പെടാനില്ല. പിന്നീട് പറയുന്നത് എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവായ ഭഗവാൻ വിഷ്ണു പരമദിവ്യ പുരുഷനായ ഭഗവാൻ കാലഘടകവും എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവുമാവുന്നു. അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കുന്നു, എല്ലാവരെയും സഹായിക്കുന്നു. ഒരു ജീവി മറ്റൊരു ജീവിയാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നതിനെ അദ്ദേഹം ഹേതുവാവുകയും ചെയ്യും. ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ഭഗവാൻ അല്ലെ. പിന്നീട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, പരമദിവ്യ പുരുഷനായ ഭഗവാന് ആരും പ്രിയപ്പെട്ടവരല്ല, ആരും അദ്ദേഹത്തിന്റെ മിത്രമോ ശത്രുമോ അല്ല. പക്ഷെ അദ്ദേഹം തന്നെ വിസ്മരിച്ചിട്ടില്ലാത്തവർക്ക് പ്രചോദനം നൽകി വിസ്മരിച്ചവരെ നശിപ്പിക്കും. ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഭഗവാൻ എല്ലാ സംരക്ഷണം നൽകുകയും ഭഗവാനെ മറന്നു കഴിയുന്നവർക്ക് ആ കാലത്തിന്റെ ശക്തി എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയും ഭഗവാൻ അല്ലെ. പറയുന്നു പ്രഭുപാദർ പറയുന്നു, പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ ബന്ധം വിസ്മരിക്കുന്നതാണ് ഒരുവന്റെ ആവർത്തിച്ചുള്ള ജനിമൃതികൾക്ക് നിദാനം. ഭഗവാനെ പോലെ തന്നെ ശാശ്വതനാണെങ്കിലും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുന്നു നിമിത്തം ജീവസത്തേക്ക് ഒരു ദേഹത്തിൽ നിന്ന് മറ്റൊരു ദേഹത്തേക്ക് ദേഹാന്തര പ്രാപ്തി നടത്തി ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വരേണ്ടി വരുന്നു. ഈ ശരീരം നശിക്കുമ്പോൾ താനും നശിച്ചതായി അവൻ കരുതുന്നു. വാസ്തവത്തിൽ ഭഗവാൻ വിഷ്ണുമായുള്ള ബന്ധം മറക്കുന്നത് മൂലമാണ് അവന് നാശം സംഭവിക്കുന്നത്. ഭഗവാനുമായുള്ള യഥാർത്ഥ ബന്ധം അനുസ്മരിക്കുന്ന ഒരുവന് അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ലഭിക്കും. ഭഗവാൻ ഒരാളുടെ ശത്രുവും മറ്റൊരാളുടെ മിത്രവുമാണ് ഇതെന്ന് അർത്ഥമാക്കുന്നില്ല. പ്രഭുപാദർ പറയുന്നു, പരമോന്നതനായ ഭഗവാന്റെ സഹായമില്ലാത്ത ഒരുവനും ജനന മരണങ്ങളുടെ ആവർത്തനത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഭഗവാൻ വിഷ്ണുവിന്റെ പാദങ്ങളിൽ ആശ്രയം തേടി ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും സ്വയം രക്ഷിക്കേണ്ടത് ഓരോ ജീവസത്തിന്റെയും കർത്തവ്യമാണ്. ഭഗവാനെ ശരണം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പറയുന്നു സാധാരണ പറയുന്നു, പരമദിവ്യ പുരുഷനായ ഭഗവാനുള്ള ഭയം മൂലമാണ് കാറ്റ് വീശുന്നത്. അദ്ദേഹത്തെ ഭയന്നിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്. അദ്ദേഹത്തോടുള്ള ഭയം നിമിത്തമാണ് മഴ പെയ്യുന്നതും സ്വർഗീയ ശരീരങ്ങളുടെ ആതിഥേയർ തങ്ങളുടെ തേജസ് വാർത്തിത്തീർക്കുന്നു. എല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാനെ ഭയന്നുകൊണ്ടാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. പൊതുവെ ഒരു ധാരണയുണ്ട്, മറ്റുള്ള ദേവീദേവന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ, മഴ പെയ്യിക്കുന്നത് ഇന്ദ്രനാണ് അല്ലെ. അപ്പോ അങ്ങനെ നന്ദമഹാരാജാവിന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു അല്ലെ, ഭഗവാൻ തന്നെ അത് തീർത്തു കൊടുക്കുകയുണ്ടായി അല്ലെ. ഇന്ദ്രൻ ഭഗവാനെ പരീക്ഷിക്കുവാനായിട്ട് വരികയും അല്ലെ, അവസാനം തോറ്റ് അവിടെ മാപ്പപേക്ഷിക്കുകയും ഒക്കെ ഉണ്ടായി. നമ്മൾ ആ ലീലകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഗോവർദ്ധനത്തെ പൂജിക്കുകയും ഇന്ദ്രന് പൂജകൾ ലഭിക്കാതെ ഇന്ദ്രൻ പ്രകോപിതനാവുകയും പേമാരി വർഷിക്കുകയൊക്കെ ചെയ്തതിനെ കുറിച്ച് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കുകയുണ്ടായി ഭഗവാൻ തന്നെ അല്ലെ. നന്ദമഹാരാജാവിനോട് പറഞ്ഞു അല്ലെ, സമുദ്രത്തിലും എല്ലായിടത്തും മഴ പെയ്യുന്നു അല്ലെ. മഴ പെയ്യിക്കുക എന്നുള്ളത് അത് ഇന്ദ്രന്റെ ഒരു ഡ്യൂട്ടിയാണ്, ഇന്ദ്രന്റെ ജോലിയാണ്, അല്ലാതെ ഇന്ദ്രന്റെ സ്വന്തം കഴിവ് കൊണ്ടല്ല അല്ലെ. ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് ഓരോരോ ആൾക്കാർക്കും ഓരോ വ്യക്തികൾക്കും ഓരോ ചുമതലകൾ അല്ലെ. നമുക്കറിയാം നമ്മുടെ മിനിസ്ട്രിയിൽ തന്നെ ഓരോരോ വകുപ്പുകൾ ഓരോരോ വ്യക്തികൾക്ക് നൽകുന്നു അല്ലെ. ഓരോ മന്ത്രിമാർക്കായിട്ട് ഓരോ വകുപ്പുകൾ നൽകുന്നു അല്ലെ. അതുപോലെ തന്നെ പരമദിവ്യ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ സേവകരാണ് ഇവരൊക്കെ. അവർക്കൊക്കെ ഓരോ വകുപ്പുകൾ നൽകിയിട്ടുള്ളതാണ് അല്ലെ. 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പരമദിവ്യ പുരുഷനായ ഭഗവാനുള്ള ഭയം നിമിത്തം വൃക്ഷങ്ങളും ലതകളും ഔഷധസസ്യങ്ങളും കാലാവസ്ഥയ്ക്ക് അനുസൃതമായ ചെടികളും അത് അതിന്റെ കാലങ്ങളിൽ തളിർപ്പിക്കുകയും പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു അല്ലെ. ഓരോ സീസണില് ഓരോ പഴങ്ങൾ ഉണ്ടാവും അല്ലെ, ഓരോരോ ചെടികൾ ഉണ്ടാവും. ഇതൊക്കെ കുറച്ച് കാലത്തേക്ക് ഉണ്ടാവും അല്ലെ. ചിലതൊക്കെ വേനൽക്കാലങ്ങളിൽ ഉണ്ടാവില്ല, മഴക്കാലങ്ങളിൽ വളരും അല്ലെ, വേനൽക്കാലങ്ങളിൽ ഉണ്ടാവില്ല. അപ്പൊ ഓരോ സീസണിനനുസരിച്ചിട്ട് ഓരോരോ ഫലങ്ങളും ഓരോരോ സസ്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നു. അത് പുഷ്പിക്കുക ഒക്കെ ചെയ്യുന്നു കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടെന്ന് പറയുന്നു. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് പറയുന്നത് ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് തന്നെയാണ്. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അതാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം, ധർമ്മം എന്ന് പറയുന്നത്
പിന്നീട് ഈ 30-ാമത്തെ ശ്ലോകം കപിലവാച തസ്യേതസ്യ ജനോ നൂനം നായം വേദോരു വിക്രമം കാലമാനോ വിവലിനോ വായോരിവാഗനാവലി. പരമദിവ്യപുരുഷനായ ഭഗവാൻ പറഞ്ഞു, മേഘവൃന്ദങ്ങൾക്ക് കാറ്റിന്റെ ശക്തമായ സ്വാധീനം അറിയില്ലാത്തതുപോലെ ഭൗതികാനുഭവത്തിൽ മുഴുകിയിട്ടുള്ള വ്യക്തിക്ക് തന്നെ വഹിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിന്റെ തീവ്രമായ ശക്തി അജ്ഞാതമാണ്. ഉദാഹരണം പറയുന്നത് മേഘങ്ങൾക്ക് കാറ്റിന്റെ ശക്തമായിട്ടുള്ള സ്വാധീനം അറിയില്ല എന്നത് അല്ലെ. അപ്പൊ നമുക്ക് എന്താ പറയാം, പലപ്പോഴും ന്യൂസിലൊക്കെ കേൾക്കും അല്ലെ, ആ ശക്തമായ കാറ്റ് പ്രകാരം ഒരു സ്ഥലത്ത് മഴ പെയ്യുന്നതൊക്കെ പറഞ്ഞാൽ വേറൊരു സ്റ്റേറ്റിലായിരിക്കും ചിലപ്പോൾ മഴ പെയ്യുക അല്ലെ. കാലാവസ്ഥയുടെ ആൾക്കാരൊക്കെ അഭിപ്രായം പറയുന്നത് പറയും, അത് കേരളത്തില് ഉള്ള മഴ ശക്തമായ കാറ്റ് കൊണ്ട് തമിഴ്നാട്ടില് അത് പെയ്യുകയുണ്ടായി പിന്നീട് എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ മേഘങ്ങള് ആ കാറ്റിന്റെ ശക്തമായ സ്വാധീനം മൂലം സഞ്ചരിക്കുന്നു, അതിന്റെ ഗതി മാറും അല്ലെ. അപ്പൊ അതുപോലെ പറയുന്നു, ഭൗതികാവബോധത്തിൽ മുഴുകിയിട്ടുള്ള വ്യക്തിക്ക് തന്നെ വഹിച്ചുകൊണ്ടിരിക്കുന്ന കാലഘടകത്തിന്റെ തീവ്രമായ ശക്തി അജ്ഞാതമാണ്. അതിൽ ഇതിന്റെ ഭാവാർത്ഥത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു, ചാണക്യ പണ്ഡിതൻ അല്ലെ, മഹാനായിട്ടുള്ള പണ്ഡിതനാണ്, രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് അല്ലെ. അദ്ദേഹം സ്വന്തം ആ ബുദ്ധിശക്തി കൊണ്ട് ഒരു സാധാരണ ഒരു വ്യക്തിയെ പോലും ഒരു രാജാവാക്കി മാറ്റിയിട്ടുണ്ടായി അല്ലെ. അത്രയും ബുദ്ധിശാലിയാണ്, അത്രയും അറിവുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഒരുവൻ ദശലക്ഷക്കണക്കിന് ഡോളറുകൾ കൊടുക്കാൻ ഒരുക്കമാണെങ്കിലും കഴിഞ്ഞു പോകുന്ന കാലത്തിന്റെ ഒരു കണിക പോലും തിരിച്ചു വരികയില്ലെന്ന് മഹാപണ്ഡിതൻ രാഷ്ട്രീയ തന്ത്രജ്ഞനുമായ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. നമ്മള് ഇപ്പോഴും കഴിഞ്ഞു പോയിട്ടുള്ള സമയം അല്ലെ, ഇന്ന് ഇപ്പൊ രാവിലെ കുറച്ച് മുന്നേ കഴിഞ്ഞു പോയി, ഒരു 7 മണി നേരത്തെ കഴിഞ്ഞു അല്ലെ. അപ്പോ ആ സമയം നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല, നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരു നിമിഷം അല്ലെ. ഇപ്പൊ ചില ആളൊക്കെ ഇപ്പൊ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ചില ആൾക്കാരെയൊക്കെ കാണാം, അവരൊക്കെ ന്യൂസൊക്കെ കാണുകയാണ്, അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി, ഇവിടെ അങ്ങനെ ശക്തമായ മഴയുണ്ടായി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ന്യൂസിലൊക്കെ. ന്യൂസുകാർക്ക് ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് ഓരോരോ ആഘോഷങ്ങളാണ്. അപ്പൊ അതിങ്ങനെ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ നമ്മുടെ ആ ഒരു 5 മിനിറ്റ് ന്യൂസ് കണ്ടിട്ട് ആ സമയം നമുക്ക് പോയി, അതുകൊണ്ട് വലിയ ആ പ്രയോജനമൊന്നും നമുക്കില്ല അല്ലെ. എന്നാൽ നമ്മൾ ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ കൂടെ തന്നെ, ആത്മാവിന്റെ കൂടെ തന്നെ ഉണ്ടാവുന്നതാണ് അല്ലെ, ആത്മാവിനെ ഉപകരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര സമയം വെറുതെ പാഴാക്കി എന്ന് നോക്കിയാല് അത് ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല എന്ന് പറയും. കോടിക്കണക്കിന് പൈസ കൊടുത്തു കഴിഞ്ഞാലും ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സെക്കൻഡ് പോലും നമുക്ക് തിരികെ ലഭിക്കില്ല എന്ന് ചാണക്യപ്പെട്ട് പറയുന്നു. അതുകൊണ്ട് ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ് അല്ലെ. നമുക്ക് ഒരു ആക്സിഡന്റ് ഇട്ടിട്ടുണ്ട്, അതിൽ കുറഞ്ഞു വരികയാണ് അല്ലെ. ഇപ്പോ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാം, അവർന്ന് അല്ലെ ബാങ്ക് അക്കൗണ്ട് ഓരോരിക്കും ATM-ൽ പോയിട്ട് നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മളെ അക്കൗണ്ടിലെ ബാലൻസ് കുറഞ്ഞു വരും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമുക്കൊരു ആയുസ് തന്നിട്ടുണ്ട് അല്ലെ. അപ്പോ ആ ഒരു കാലയളവില് ഓരോരോ സെക്കൻഡും ഓരോ മിനിറ്റും അങ്ങനെ ഓരോ മണിക്കൂറും ആയിട്ട് ഇങ്ങനെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അത് ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാവില്ല എന്നത്. അദ്ദേഹം ഇതാണ് താൻ ഈ ശരീരമാണെന്നും ഈ കാണുന്ന ലോകമൊക്കെയാണ് സത്യം, ഇവിടെയാണ് നമ്മൾ ശാശ്വതമായിട്ട് ജീവിക്കേണ്ടതെന്നും വിചാരിച്ചിട്ട് രാവും പകലും ഒക്കെ പരക്കം പായുകയാണ് അല്ലെ. ഇതിനാണ് ധനസമ്പാദനത്തിനായിട്ട്. അവര് ഈ സമയത്തെ കാലത്തെ കുറിച്ച് മറന്നു പോകും അല്ലെ. അതാണ് അല്ലെ പൂന്താനം തിരുമേനി തന്നെ മനോഹരമായിട്ട് പറയുന്നുണ്ട് അല്ലെ. അവര് ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കാണണമെന്ന് അല്ലെ, അങ്ങനെ വിചാരിച്ചു. അപ്പോ അങ്ങനെ വിചാരിച്ചു കൊണ്ട് ചത്തുപോകുന്നു പാവം ശിവശിവായി. എനിക്കൊരു കുട്ടിയുണ്ടായി അല്ലെ, ആ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിൽ വീണ്ടും ഒരു കുട്ടി ഉണ്ടായി അല്ലെ, അങ്ങനെ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് വീണ്ടും ഒരു കുട്ടിയുണ്ടായി, അങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പോയിട്ട് അവസാനം എന്തായിരുന്നു, ഈ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട്
ചത്തുപോകുന്നു പാവം ശിവശിവ എന്ന് പൂന്താനം തിരുമേനി പറയുന്നു. അവരുടെയൊക്കെ ആ ഒരു സ്ഥിതി ഓർത്തിട്ട് എന്താ സംഭവിക്കുക? വീണ്ടും ഇവിടെ തന്നെ ജനിക്കും അല്ലെ, ആഗ്രഹങ്ങൾ ബാക്കിയുള്ളത് കൊണ്ട് അല്ലെ. അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടാവണം, എന്നാൽ അത്യാഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. നമുക്കൊരു എന്താ പറയാ, ഒരു പ്രായമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി ഉണ്ടെങ്കിൽ, കുറച്ച് വിവാഹം കഴിക്കാനായിട്ട് കുട്ടി ഉണ്ടെങ്കിൽ അവരുടെ വിവാഹം കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും അല്ലെ. അല്ലെങ്കിൽ അതിലൊരു കുട്ടി ജനിച്ചാൽ അതിനെ കാണണം എന്നൊക്കെ ഉണ്ട്. അത് വലിയ പ്രശ്നമില്ല അല്ലെ. എന്നാൽ അതിന്റെ കുട്ടി ഉണ്ടായിട്ട് അതിന്റെയും കല്യാണം കഴിഞ്ഞ് അതിന്റെയും കുട്ടിയെ കാണണം എന്നൊക്കെ പറയുന്നത് അത്യാഗ്രഹമാണ് അല്ലെ. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചത്തുപോകുന്നു പാവം ശിവ ശിവ എന്ന്. ആൾക്കാർ ഇങ്ങനെ ആഗ്രഹങ്ങൾ വെച്ച് വെച്ചിട്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വീണ്ടും ഇവിടെ തന്നെ ജനിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തരുത് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇവിടെ ഭൗതിക ബന്ധനത്തിൽ തന്നെയാവും അല്ലെ. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് അത് നടക്കും. എന്നാൽ ഒരു ഭക്തനല്ല എങ്കിൽ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ, ഭഗവാനെ മറന്ന് ജീവിച്ച ഒരു ഭൗതികവാദിയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും താഴ്ന്ന തരത്തിലുള്ള ജന്മമായിരിക്കും ലഭിക്കുക എന്ന് പറയുന്നു ശാസ്ത്രങ്ങൾ പറയുന്നു. അതാണ് ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടും അത് ശരിയായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അല്ലെ, ഭഗവാനെ മനസ്സിലാക്കാൻ, ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കാനോ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുവാനോ ഒന്നും അത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ അടുത്ത ജന്മം താഴ്ന്ന തലത്തിലുള്ളതായാലും പട്ടിയോ പൂച്ചയോ ഒക്കെ ആവും. ആ വീട്ടിൽ തന്നെ ഉണ്ടാവും, അവരുടെ ആഗ്രഹങ്ങള് പൂർത്തിയാവും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് വേറെ ആഗ്രഹങ്ങൾ ഉണ്ടാവരുത്, ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ടായിരിക്കും. ആഗ്രഹങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കും അല്ലെ. നമുക്കത് ഭക്തിയുത സേവനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റാം അല്ലെ. നമുക്കൊരു ആഗ്രഹം ഉണ്ടാകുന്നുണ്ട്. അതായത് ചില ആൾക്കാരൊക്കെ ആഗ്രഹിക്കും, എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞ്, മകന്റെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടി ഉണ്ടായി കാണണം അല്ലെ. അപ്പൊ നമുക്ക് ഇങ്ങനെ ആഗ്രഹിക്കും, ആ കുട്ടിയെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഒരു കുട്ടി ഉണ്ടാവണം, അങ്ങനെ ആഗ്രഹിക്കും. ഭഗവാന്റെ പ്രഭുപാദരുടെ ആ സേവകനായിട്ട് സേവനങ്ങൾ ചെയ്യാനായിട്ട്, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഒരു കുട്ടി ഉണ്ടാവും. ആ കുട്ടിയെ കൃഷ്ണാബോധത്തില് വളർത്താമില്ല അല്ലെ. പിന്നീട് ഭൗതികവാദിയായിട്ട് വളർത്താൻ പാടില്ല, അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ആഗ്രഹിച്ചു. അപ്പോ അതുകൊണ്ട് തന്നെ കൂടുതൽ ആഗ്രഹങ്ങളൊന്നും പാടില്ല എന്ന് പിന്നെയും നമ്മളിവിടെ ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നുണ്ട്. ഇപ്പൊ ഇവിടെ സമയത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ പലതും ചെയ്തുകൊണ്ട് ഭൗതികവാദികളായിട്ടുള്ള ആൾക്കാർ അവരുടെ സമയം പാഴാക്കുന്നു അല്ലെ. പലരെയും നമ്മള് പുസ്തക വിതരണത്തിന് മറ്റുമൊക്കെ പോകുമ്പോൾ പലരും പറയും, നമ്മളിപ്പോഴേ തിരക്കാണ്, ഇതൊക്കെ വായിക്കാനൊന്നും ഇപ്പൊ സമയമില്ല അല്ലെ, പിന്നീട് ഒരിക്കലാവട്ടെ എന്നൊക്കെ പറയും അല്ലെ. പിന്നീട് എന്ന് പറഞ്ഞാല് ഒരിക്കലും സമയം ഉണ്ടാവില്ല അല്ലെ. ഇപ്പൊ വായിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും സമയം കിട്ടും അല്ലെ. പല ആൾക്കാർ പറയും, നമ്മൾ റിട്ടയർഡ് ആയിട്ടൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും കൃഷ്ണാബോധത്തില് ആവാം എന്നൊക്കെ പറയും അല്ലെ. റിട്ടയർഡ് ആയാലും കൂടുതൽ ബിസിയായി. ഇപ്പൊ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിൽ ഓഫീസിൽ പോയാൽ ആ ഒരു നിശ്ചിത സമയത്ത് മാത്രമേ അല്ലെ. റിട്ടയർഡ് ആയിട്ട് വീട്ടിലെത്തിയാല് 24 മണിക്കൂറും വർക്ക് തന്നെ ആയിരിക്കും അല്ലെ. അപ്പോഴ് മക്കളെ കൊച്ചുമക്കള് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അവരെ സ്കൂളിൽ അയക്കണ്ടേ, അവരെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വരണ്ടേ, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെ. റിട്ടയർഡ് ആയിട്ട് വെറുതെ ഇരിക്കുമ്പോൾ, വീട്ടിലിരിക്കുമ്പോൾ, അപ്പൊ വെറുതെ ഒന്നും പണിയൊന്നും ഉണ്ടാവില്ല, എന്നാലും കൂടുതൽ ബിസി ആയിരിക്കും. അപ്പോ അതുകൊണ്ടാണ് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നത്, കൗമാരേ ആചരിക്കുന്ന കുട്ടിക്കാലത്ത് തന്നെ പരിശീലിക്കേണ്ടതാണ് ഈ കൃഷ്ണാബോധം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കുട്ടിക്കാലത്ത് സാധിച്ചില്ല, എന്നാൽ നമുക്ക് എപ്പോഴാണോ ഈ പ്രഭുപാദരുടെ കാരുണ്യം, ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് കൃഷ്ണാബോധം ലഭിച്ചിട്ടുള്ളത്, അപ്പൊ ആ സമയം നമ്മൾ നന്നായിട്ട് സീരിയസ് ആയിട്ട് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സമയം ഇത്ര കോടികൾ നൽകിയാലും തിരിച്ചു കിട്ടില്ല എന്ന് ചാണക്യ പണ്ഡിറ്റ് പറഞ്ഞു. ഭൗതികമായിട്ടായാലും ആധ്യാത്മികമായിട്ടായാലും ഒരു വ്യക്തിക്ക് താൻ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തെക്കുറിച്ച് മതിയായ ജാഗ്രത ഉണ്ടായിരിക്കും. എവിടെയായാലും ആധ്യാത്മികമായിട്ടുള്ള പദവിയിലായാലും
ഭൗതികമായിട്ടുള്ളതായാലും സമയത്തെക്കുറിച്ച് മതിയായ ജാഗ്രത ഉണ്ടായിരിക്കണം. ശ്രീല പ്രഭുപാദർക്ക് അറിയാം, ഡിവോട്ടീസിനൊക്കെ ധാരാളം സമയം കൊടുത്താൽ അവര് വേണ്ടാതെ സമയം പാഴാക്കുമെന്നറിയാം. അതുകൊണ്ടാണ് പ്രഭുപാദർ ഇങ്ങനെ പ്രഭാതത്തിലുള്ള നമ്മുടെ ആ ഒരു പ്രോഗ്രാം ഒക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അല്ലെ. രാവിലെ മുതലേ എല്ലാവരും 4 മണി മുതലേ അല്ലെ, വൃന്ദാവനത്തിലൊക്കെ 4 മണിക്ക് ഗുരുപൂജ തുടങ്ങി, പ്രഭുപാദ സമാധിയിലെ പൂജകളും 4:30 മംഗളാരതി അല്ലെ. അധിക ക്ഷേത്രങ്ങളിൽ 4:30 മംഗളാരതി അല്ലെ. മംഗളാരതി കഴിഞ്ഞ് പിന്നെ നരസിംഹാരതി, പിന്നീട് തുളസി ആരതി അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരോ പ്രോഗ്രാം ആയിട്ട് അല്ലെ. പിന്നെ ജപ അല്ലെ, അത് കഴിഞ്ഞ് വീണ്ടും ദർശനാരതി, പിന്നീട് ഗുരുപൂജ അല്ലെ, പിന്നീട് ശ്രീമദ് ഭാഗവതം ക്ലാസ്. അങ്ങനെ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റുള്ള ഒരു വ്യക്തി 9 മണി വരെ ബിസിയാണ് അല്ലെ. 9 മണിക്ക് പ്രസാദം. പിന്നെ അത് എന്താ പറയാ, ഓരോരോ സേവകളുള്ളവരാണെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ ആയാലും മറ്റുള്ള സേവകളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സേവകളുടെ മുഴുവൻ അല്ലെ. അപ്പോ അവർക്ക് വെറുതെ കളയാനായിട്ട് സമയം ഒട്ടും തന്നെ ഇല്ല. എന്താണ്, നിങ്ങളെ ടെമ്പിളിലൊക്കെ ഡിവോട്ടീസിന് വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ ഉള്ളവർ നോക്കിയാൽ കാണാൻ പറ്റും. അവര് രാവിലെ മുതലേ തിരക്കിലാണ്. 4 മണിക്ക് അമ്പലത്തിലെത്തണ്ടെങ്കിൽ ഇപ്പൊ പൂജാരിയൊക്കെ ആണെങ്കിൽ ഒരു 3 മണിക്ക് എഴുന്നേൽക്കണം. അപ്പൊ അവരുടെ ആ ഒരു എല്ലാ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് എല്ലാം ശരിക്കും അത്രയും രാവിലെ എഴുന്നേൽക്കും. അപ്പൊ അവര് പിന്നീട് 9 മണി വരെയൊക്കെ പൂർണ്ണമായിട്ടും തിരക്കിലാണ്, ഭക്തി സേവനത്തിലാണ് അല്ലെ. അപ്പൊ അവിടെ ഒരു നിമിഷം പോലും അവർക്ക് കളയാനായിട്ട് അല്ലെ. പ്രഭുപാദര് അതുകൊണ്ട് തന്നെ നമുക്ക് കാരുണ്യമാണ് തന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആ ഒരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ സമയങ്ങളിലൊന്നും വെറുതെ കളയാനായിട്ട് സമയമില്ല അല്ലെ. എല്ലായിടത്തും, ലോകത്തിൽ എല്ലായിടത്തും നോക്കിയാലും എല്ലായിടത്തും ഇതേ ഒരു ചാർട്ട് തന്നെയാണ്, ആ പ്രോഗ്രാം തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. മംഗളാരതി, പിന്നീട് നരസിംഹ ആരതി, പിന്നീട് തുളസി ആരതി അല്ലെ, ഗുരു ദർശനാരതി, ഗുരുപൂജ, ഭാഗവതം ക്ലാസ് ഓർഡർ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സത്സംഗത്തിൽ പങ്കെടുത്ത് നമുക്ക് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും എല്ലാം അല്ലെ. ഓൺലൈനിലായാലും അവര് ഇതിലൊക്കെ ബിസി തന്നെയാണ് അല്ലെ. അപ്പോ അങ്ങനെയുള്ളവർക്ക് എന്താ പറയാ, സമയം നഷ്ടപ്പെടുത്തേണ്ടതായിട്ട് വരില്ല. അവര് പൂർണ്ണമായിട്ടും കൃഷ്ണാബോധത്തിൽ തന്നെയാണ് അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നു ആധ്യാത്മികമായിട്ടുള്ളതായാലും സമയത്തിനെ കുറിച്ചും മതിയായിട്ടുള്ള ജാഗ്രത വേണം. അങ്ങനെ സമയം വെറുതെ നഷ്ടപ്പെടുത്തരുത്. ചിലപ്പോഴൊക്കെ നമ്മുടെ സമയത്തിന് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനമാണ് ഇത് അല്ലെ. നമ്മൾ എന്തെങ്കിലും ആധ്യാത്മിക കാര്യങ്ങൾ നോക്കാനായിട്ട് എടുത്തിട്ടുള്ളതാണെങ്കിലും അത് നോക്കി നോക്കി വേറെ എവിടെയെങ്കിലും അല്ലെ. അപ്പൊ നമ്മുടെ സമയം പ്രധാനമായിട്ടും പോയി എന്താ പറയാ വേസ്റ്റാക്കുന്ന ഒരു കാര്യമാണ് മൊബൈൽ, വാട്സപ്പ്, ഫേസ്ബുക്ക്, മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. നമുക്ക് വായിക്കാം, ഫോൺ ഉപയോഗിക്കാം അല്ലെ. അതിലൊക്കെ വേദാഭ്യാസം മറ്റുള്ള ധാരാളം ആപ്പുകളൊക്കെ ഉണ്ട്. ശ്രീമദ് ഭാഗവതം വായിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക്. അതുപോലെ തന്നെ ഭഗവാനെ സംബന്ധിച്ചുള്ള ലെക്ചേഴ്സ് ഒക്കെ അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഒക്കെ ധാരാളം ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ കേൾക്കാൻ നമുക്ക്, അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം അല്ലെ. ബദ്ധാത്മാവ് ഒരു പ്രത്യേക ശരീരത്തിൽ നിശ്ചിത കാലയളവിലെ ജീവിക്കുന്നുള്ളൂ. ആ ചെറിയ കാലയളവിനുള്ളിൽ അവൻ കൃഷ്ണാബോധം പൂർത്തിയാക്കി കാലഘടകത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് മോചിതനാകണമെന്ന് ശാസ്ത്രങ്ങൾ ശുപാർശ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഈ ശരീരത്തിൽ നിശ്ചിത കാലയളവിലെ ആയുസുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. ആത്മാവിനൊന്നും സംഭവിക്കില്ല, എന്നാൽ ഈ ശരീരം നമുക്ക് ഒരു നിശ്ചിത പരിമിതമായിട്ടുള്ള കാലയളവ്. കലിയുഗത്തിലെ ആയുസ് 100 വർഷമാണെന്ന് പറയുന്നു അല്ലെ. എന്നാൽ നമുക്കറിയാം ശ്രീമദ് ഭാഗവതം തന്നെ പറയുന്നു, പ്രായണ അല്പായുഷ സഭ്യകാലവസ്മിൻ യുഗേജന മന്ദാസ് മന്ദമതിയ മന്ദഭാഗ്യ. കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അല്പായുസുകളാണ്. പ്രായണ അല്പായുസ് 100 പറഞ്ഞിട്ടുണ്ടെങ്കിലും 100-ലും എത്തല് കുറവാണ് അല്ലെ. പലരെയും നോക്കിയാൽ അവരെല്ലാം പഴയ ആൾക്കാരൊക്കെ 100ഒക്കെ ഉണ്ടാവും അല്ലെ. അവരുടെ ആ ചിട്ടകളൊക്കെ അങ്ങനെയായിരുന്നു അല്ലെ. അവര് എന്താ പറയാ, ശരിയായ ഉറക്കം അല്ലെ, ആവശ്യത്തിന് മാത്രം ഉറങ്ങും, ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കും, അതുപോലെ തന്നെ നല്ല രീതിയിൽ എല്ലാ ജോലികളൊക്കെ ചെയ്യും അല്ലെ. അതുകൊണ്ട് തന്നെ അവര് അത്രയും നല്ല ചിട്ടയോടെ തന്നെ ജീവിച്ചത് കൊണ്ട്
അവരത്രയും പ്രായം വരെ ജീവിക്കുകയൊക്കെ ഉണ്ട് അല്ലെ. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിട്ടുണ്ടായിരുന്ന അബ്ദുൽ കലാം, അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ 90-ന് മുകളിൽ അങ്ങനെ പ്രായം ഉണ്ടായിരുന്നു. അദ്ദേഹം അത്രയും ചിട്ടയോടെ ജീവിച്ചിരുന്നു എന്നത് അദ്ദേഹത്തിനോട് വന്നിട്ട് അബ്ദുൽ കലാമിനോട് പറയുമ്പോൾ, നീ എല്ലാം കൃത്യമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. രാവിലെ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 1 മണിക്ക് ലഞ്ച്, രാത്രി ഡിന്നർ, ഇതൊക്കെ കൃത്യസമയത്ത് കഴിക്കണം. എത്രയോ 10 കിലോമീറ്റർ നടക്കണം. ഇതൊക്കെയാണ് അവരുടെ ചിട്ടകൾ എന്ന് പറയുന്നത്. അബ്ദുൽ കലാം തന്നെ പറഞ്ഞു 10 കിലോമീറ്ററോളം ഒരു ദിവസം നടക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ അവര് അത്രയും കാലം ജീവിച്ചിരുന്നത്. അപ്പോ അബ്ദുൽ കലാം പറയുണ്ടായി, ആ സ്ഥാനം ഏറ്റെടുത്ത സമയത്ത് പറയുകയുണ്ടായി, എനിക്കിതൊന്നും, എന്റെ ജ്യേഷ്ഠൻ ഇതൊക്കെ ഫോളോ ചെയ്യുന്നത്, എന്റെ ജ്യേഷ്ഠൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു 90-ന് മുകളിൽ പ്രായമായിട്ട്, എന്നാൽ എനിക്കിതൊന്നും ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, ഞാൻ ബിസി ആയതുകൊണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പോ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ പഴയ ആൾക്കാരൊക്കെ അങ്ങനെ ആയതുകൊണ്ട് അവർക്കൊക്കെ ധാരാളം ആയുസ്സുണ്ടായിരുന്നു അല്ലെ. 100 വയസ്സ് വരെയൊക്കെ അവർ ജീവിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴ് അത്രയൊന്നുമില്ല അല്ലെ. ചുരുങ്ങി 70, 60 ഇങ്ങനെ കുറഞ്ഞു വരികയാണ് അല്ലെ. അപ്പൊ അത്രയും കാലം മാത്രമേ നമുക്കുള്ളൂ. ആ ഒരു ചെറിയ കാലയളവിനുള്ളിൽ കൃഷ്ണാബോധം പൂർത്തിയാക്കിയിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കണം. പ്രഭുപാദർ പറഞ്ഞു, വീണ്ടും ഒരു ചാൻസിനായിട്ട് നമ്മൾ കാത്തു നിൽക്കരുതെന്ന് പറഞ്ഞു. ഈ ഒരു അവസരം നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കണം അല്ലെ. ഇതിങ്ങനെയൊക്കെ പോകട്ടെ, ഇനി അടുത്ത ജന്മത്തിൽ നമുക്കിത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് വളരെ ഡിഫിക്കൽട്ടാണ്. ഇപ്പം തന്നെ ചെയ്യാൻ വേണ്ടി തന്നെ ബുദ്ധിമുട്ടാണ് അല്ലെ. പലരും പറയുക, എന്താണ് വീട്ടിലെ സമ്മതിക്കുന്നില്ല, അങ്ങനെ സമ്മതിക്കുന്നില്ല, ഇങ്ങനെ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയും അല്ലെ. അപ്പോ അതൊരു ചെറിയൊരു കാരണം മാത്രമാണെന്ന് പറയും. നമ്മുടെ ഗുരു മഹാരാജ് ജയപ്രതാപ സ്വാമി ഗുരു മഹാരാജ് പറയും, പല ഭക്തന്മാരും പറയും, എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട്, വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ഗുരു മഹാരാജ് ചോദിക്കേണ്ടായി, നിങ്ങൾ ഭക്തപ്രഹ്ലാദനെ അനുഭവിച്ച അത്രയൊന്നും അനുഭവിക്കുന്നുണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പൊ അത് നമുക്ക് വേണമെങ്കിൽ ഭക്തി നല്ല രീതിയിൽ ചെയ്യാം. അതൊന്നും നമ്മൾ അത്ര വലിയ നമ്മളോട് എതിർപ്പൊന്നും നമ്മൾ അത്ര വലിയ കാര്യമാക്കാതിരുന്നു കഴിഞ്ഞാല് നമുക്ക് എളുപ്പമായിട്ട് തന്നെ ചെയ്യാം അല്ലെ. ഭക്തപ്രഹ്ലാദൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? തിളക്കുന്ന എണ്ണയിലിട്ട് കുരിക്കുക അല്ലെ, വിഷപ്പാമ്പിന്റെ അടുക്ക് വെക്കുക, മതിയാനിന്റെ അടിയിൽ, കാലിന്റെ അടിയിൽ വെക്കുക അല്ലെ, പർവ്വതത്തിൽ നിന്ന് ചാടുക അല്ലെ, അങ്ങനെ സ്വന്തം അമ്മയുടെ കയ്യിൽ തന്നെ വിഷം കലക്കിയ പാലൊക്കെ കൊടുത്തൊക്കെ ഉണ്ട് അല്ലെ. അങ്ങനെ പലതരത്തിലും അല്ലെ, തീക്കുണ്ടത്തിലേക്ക് ഇടുക അല്ലെ, ഹോളികയുടെ ആ മടിയിൽ ഇരുത്തിട്ട് കത്തിക്കുന്നത്, അങ്ങനെ പലതരത്തിലും കൊല്ലാനായിട്ട് ശ്രമിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇന്ന് സാധാരണ രീതിയിൽ അങ്ങനെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ആരും ചെയ്യുന്നുണ്ടാവില്ല അല്ലെ. പക്ഷേ ഹിരണ്യകശിപുവിനെ പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവാം അല്ലെ. എന്നാലും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറവായിരിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുരു മഹാരാജ് പറയും, അത്രയൊന്നും നമ്മൾ സഫർ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മള് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഭക്തിദ സേവനങ്ങൾ ചെയ്യാനായിട്ട് പറയും. അപ്പൊ ഇത് എന്താ പറയാ, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് മനുഷ്യജന്മം അല്ലെ. അതിൽ തന്നെ കൃഷ്ണഭക്തി ലഭിക്കുക എന്ന് പറയുന്നത് അത്രയും ഭാഗ്യവാന്മാർക്ക് മാത്രം ലഭിക്കുന്നത് അല്ലെ. എത്രയോ ജന്മങ്ങൾ അല്ലെ, എത്രയോ ശരീരങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചു അല്ലെ. അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് കൃഷ്ണഭക്തി ലഭിക്കുന്നത് അല്ലെ. ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻജി ഗുരു കൃഷ്ണ പ്രസാദേപ്പായ് ഭക്തിലതാ ബീച്ച്. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഭക്തിലതാ ബീച്ച് കൃഷ്ണഭക്തി ലഭിക്കുക. ശ്രീല പ്രഭുപാദന്റെയും ഗുരു മഹാരാജിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്ക് കൃഷ്ണാഭാവത്തിൽ എത്തിച്ചേരാനെങ്കിലും സാധിച്ചു അല്ലെ. അപ്പൊ നമ്മള് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് നമ്മള് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുകയൊക്കെ ചെയ്യുക അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന സാധന നമ്മളെ തന്നെ ഫൗണ്ടേഷനാണ് അല്ലെ. ഒരു സീനിയർ വൈഷ്ണവരിന്ന് കേട്ടതാണെന്ന് തോന്നുന്നു. ഒരു സ്റ്റോറി അവർ പറയുകയുണ്ടായി. ഒരു വലിയൊരു ബിൽഡർ ഉണ്ടായിരുന്നു, വീടൊക്കെ ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരു മാനേജറും ഉണ്ട്, ഒരു എഞ്ചിനീയർ. അദ്ദേഹം എല്ലാ വീടുകളും ഉണ്ടാക്കി കൊടുത്തു, അതൊക്കെ നല്ല വിലയിൽ വിൽക്കുമായിരുന്നു. അപ്പൊ അനേക വർഷങ്ങൾ സേവനങ്ങൾ ചെയ്തു. ആ മാനേജർ, എഞ്ചിനീയർ റിട്ടയർഡ് ആവാറായി.
അപ്പോ അദ്ദേഹമോ അടുത്ത് തന്നെ റിട്ടയർഡ് ആകുന്നു. അപ്പോഴും ഒരു പുതിയ വീട് ഉണ്ടാക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, ഞാൻ ഇത്രയും കാലം ജോലി ചെയ്തിട്ടും ഞാൻ റിട്ടയർഡ് ആകാറായി, അതുകൊണ്ട് ഒരു വീടെങ്കിലും എനിക്ക് തരുകയൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇനി ഇപ്പോഴെടുക്കുന്ന വീട്ടിലെ അങ്ങനെ നല്ല രീതിയിലൊന്നും എടുക്കണ്ട, അതിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ മോഷ്ടിച്ചിട്ട് ഒരു എന്താ പറയാ ഒരു ഒപ്പിക്കൽ വീട് എടുത്താൽ മതി, ഒരു കാട്ടിക്കൂട്ടിയിട്ട് ഒരു വീട് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ ഫൗണ്ടേഷനും മറ്റുള്ള ഫർണിച്ചറും ഒന്നും ആക്കാതെ ശരിയായ രീതിയിൽ വസ്തുക്കളൊന്നും ചേർക്കാതെ ഒക്കെ ബിൽഡിങ് ചെയ്യാം, എന്നാൽ കുറെ പൈസ ലാഭിക്കാം, ആ പൈസയൊക്കെ എനിക്ക് അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അവസാനം എടുക്കുന്ന വീട് അങ്ങനെ ഒരു 100 ചാക്ക് സിമെന്റ് ഒക്കെ ചേർക്കേണ്ട 50 ചാക്ക് ചേർത്തു, ഇത്ര ടൺ ചേർക്കേണ്ട കമ്പി പകുതി ചേർത്തു, അങ്ങനെ എല്ലാം എടുത്തിട്ട് വീടൊക്കെ ആയി. അദ്ദേഹത്തിന് ആ ഓണർക്ക് ചാവി, ആ ബോസിനെ ചാവി ഏൽപ്പിക്കാൻ നോക്കിയപ്പോൾ ആ ബോസ് പറഞ്ഞു, നീ എത്രയോ സേവനങ്ങൾ ചെയ്തു, എനിക്ക് വേണ്ടിയിട്ട് എത്രയോ വീടൊക്കെ എടുത്തു തന്നു, നീ ഏതായാലും റിട്ടയർഡ് ആവാറായില്ലേ, അതുകൊണ്ട് ഈ വീട് നിനക്ക് വേണ്ടിയിട്ടാണ്, ആ ചാവി നീ തന്നെ വെച്ചോളൂ. അപ്പൊ എന്താ സംഭവിച്ചത്? അദ്ദേഹം ആ കൃത്രിമം കാട്ടി, തട്ടിപ്പ് കാട്ടി അല്ലെ, അത് അദ്ദേഹത്തിന് തന്നെ എടുത്തിട്ടുള്ള വീടായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സാധന എന്ന് പറയുന്നത് നമ്മുടെ ഫൗണ്ടേഷനാണ്. നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള ആ ഒരു എനർജിയാണ്, ഊർജമാണ് അല്ലെ. നമ്മൾ നാമം ജപിക്കുന്നത്, 16 മാല ജപിക്കുന്നത്, 4 യമനിയമങ്ങൾ പാലിക്കുന്നതൊക്കെ നമ്മുടെ ആത്മീയമായിട്ടുള്ള പുരോഗതിയുടെ പ്രധാനമായിട്ടുള്ള ശക്തിയാണ് ആ സാധന എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഈ ബിൽഡർ അയാൾക്ക് എഞ്ചിനീയർക്ക് കൊടുക്കുക വീട് പോലെ ആയിരിക്കും അല്ലെ. നമ്മള് അതുകൊണ്ടാണ് പലരും ഭക്തിയിൽ നിന്ന് വീണു പോകുന്നത്. അപ്പൊ നമുക്ക് ചെറിയൊരു കാലയളവേ ഉള്ളൂ അല്ലെ. നമ്മൾ അപ്പോഴോ വേറെ ആരോടും കോമ്പറ്റ് ചെയ്യാനോ മറ്റുള്ളവരോട് മത്സരിക്കാനോ അല്ലെ. അതാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്, നിർമത്സരാണ് അവസരം ഭാഗവതം പറയുന്നത്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ളതാണ് ശ്രീമദ് ഭാഗവതം, മത്സര്യമില്ലാത്തവർക്ക്. അപ്പോ ഇവിടെ പൊതുവെ മത്സരങ്ങൾ ഉണ്ടാവും, എന്നാൽ മത്സരങ്ങൾ ഇല്ലാത്ത നമ്മള് ആയിട്ട് കമ്പയർ ചെയ്യാതെ നമ്മുടെ സാധനങ്ങൾ ചെയ്യാം അല്ലെ. നമ്മുടെ ജപിക്കുക, നമ്മുടെ നിയമങ്ങളൊക്കെ പാലിക്കുക അല്ലെ. തീർച്ചയായിട്ടും പ്രഭുപാദർ പറയുന്നതൊക്കെ തീർച്ചയായിട്ടും ഒരു ആത്മീയമായിട്ടുള്ള ഒരു ദേഹമാണ് ലഭിക്കുക എന്നും പറയും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിശ്ചിത സമയത്തിനുള്ളിൽ കൃഷ്ണാബോധം നല്ല രീതിയിൽ പരിശീലിക്കുവാനായിട്ട് പ്രഭുപാദർ ഇവിടുന്ന് പറയുന്നു. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നത് പ്രഭുപാദർ പറയുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ കൃഷ്ണാബോധം ഇല്ലാത്തവർ അവരറിയാതെ തന്നെ മേഘങ്ങളെ കാറ്റും വഹിച്ചുകൊണ്ട് കാലത്തിന്റെ കരുത്തിന്റെ കരങ്ങളാൽ എടുത്തുകൊണ്ട് പോകുന്നു എന്ന്. അപ്പൊ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർ അല്ലെ, അവരെ കാലം കൊണ്ടു അല്ലെ, എത്ര സമ്പന്നനായാലും അല്ലെ, എല്ലാം ഒരു നിമിഷം ഇല്ലാതായി തീരും. യമസ്യ കരുണാനാസ്തി കർത്തവ്യം ഹരി. യാതൊരു കാരുണ്യവുമില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭൗതികവാദിയായ എന്തെല്ലാം ഉത്പാദിപ്പിച്ചാലും പരമോന്നതനായ ഭഗവാൻ കാലഘട്ടമായി അവയെല്ലാം നശിപ്പിക്കുമ്പോൾ കാരണത്താൽ ബദ്ധാത്മാവ് ദുഃഖിക്കുകയും ചെയ്യുന്നു അല്ലെ. അതാ പറയുന്നത്, യമരാജന് യാതൊരു കാരുണ്യമില്ല അല്ലെ. യമരാജൻ എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ്. ഭഗവാൻ ഓരോരോ സേവകൾ കൊടുക്കുമ്പോൾ യമരാജന് നൽകിയിട്ടുള്ള സേവനമാണ് എല്ലാറ്റിനെയും ഇല്ലാതാക്കാനായിട്ട്, എല്ലാവരെയും യമപുരിക്ക് അയക്കാൻ, ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരെയൊക്കെ കൊണ്ടുപോകാനായിട്ട്. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവരെ കൊണ്ടുപോകാനായിട്ട് ആരാ വരുന്നത്? വിഷ്ണുദൂതന്മാർ അല്ലെ. അപ്പൊ അവര് കൊണ്ടുപോകും അല്ലെ. പലർക്കും സംശയമുണ്ട്. ഒരു ഭൗതികവാദിയായിട്ടുള്ള വ്യക്തി ചോദിക്കും, എന്താണ് ഡിവോട്ടി ആയാലും മരിക്കില്ലേ എന്ന് ചോദിക്കും. അതൊരു ഉദാഹരണം പറയും. ഒരു പൂച്ച എലിയെ പിടിക്കുന്നതും അതിന്റെ കുട്ടിയെ പിടിക്കുന്നതും രണ്ടും
വായ കൊണ്ടാണ് അല്ലെ. പൂച്ച എലിയെ പിടിക്കുന്നത് അതിനെ ഭക്ഷിക്കാനായിട്ട്, കടിച്ച് തിന്നാനായിട്ട് അല്ലെ. അതേ വായ കൊണ്ട് തന്നെയാണ് അതിന്റെ കുട്ടിയെയും കടിക്കുന്നത്. കുട്ടിയെ എന്തിനാണ്? സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിക്കാനായിട്ടാണ് കടിച്ചു പിടിച്ച് കൊണ്ടുപോകുന്നത് അല്ലെ. നമുക്കറിയാം, ചെറിയ പൂച്ചയൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പൂച്ചകള് അതിനെ കടിച്ചു കൊണ്ടുപോയിട്ട് പല സ്ഥലങ്ങളിലും ഒളിപ്പിച്ചു വെക്കും അല്ലെ, ആരും കാണാതിരിക്കാനായിട്ട്, അതിനെ സംരക്ഷിക്കാനായിട്ട് അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാന്റെ ഭക്തന്മാരെ കൊണ്ടുപോകാനായിട്ട് വിഷ്ണുദൂതന്മാർ വരുന്നു. എന്നാൽ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരെ കൊണ്ടുപോകാനായിട്ട് യമകിങ്കരന്മാർ വരും അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. ഇവിടെ പറയുന്നു, പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയായ കാലത്തിന്റെ മുഖ്യധർമ്മം സർവ്വതിന്റെയും നാശം സംഭവിക്കുകയാണ്. ഭൗതികവാദികൾ ഭൗതിക ആവശ്യത്തിൽ സാമ്പത്തിക പുരോഗതിയുടെ പേരിൽ അനേകം വസ്തുക്കൾ ഉത്പാദിപ്പിക്കുന്നു. ഭൗതികമായ ആവശ്യങ്ങളിൽ സമൃദ്ധിയും പുരോഗതിയും ആർജിച്ചാൽ മനുഷ്യൻ സംതൃപ്തനും സന്തോഷവാനുമായിരിക്കുന്നു അവൻ കരുതുന്നു. അവർ ഉൽപ്പാദിപ്പിച്ചതെല്ലാം നിശ്ചിത കാലയളവിൽ നശിച്ചു പോകുന്നുവെന്ന സത്യം അവർ മറക്കുന്നു. ഈ ഭൂഗോളത്തിന്റെ ഉപരിതലത്തിൽ അനേകം അതിശക്തരായ ചക്രവർത്തിമാർ അതിയായ ക്ലേശങ്ങൾ അനുഭവിച്ചും സംരക്ഷണം ഏർപ്പെടുത്തിയും നടത്തിയ നിർമ്മാണങ്ങളൊക്കെയും കാലത്തിന്റെ കരങ്ങളാൽ നശിക്കപ്പെട്ടത് ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് നിശ്ചിത കാലയളവിൽ തുടച്ചു നീക്കപ്പെട്ട വിധിക്കപ്പെട്ട വസ്തുക്കളുടെ ഉൽപാദനത്തിന് വേണ്ടി തങ്ങൾ സമയം പഴക്കിയാൽ വിഡികളായ ഭൗതികവാദികൾ മനസ്സിലാക്കുന്നതാണ്. ഒരു ചക്രവർത്തി അല്ലെ, ആരാണെന്ന്? ഹിറ്റ്ലർ ആണെന്ന് തോന്നുന്നു. ലോകം മുഴുവൻ കീഴടക്കിയിട്ട് അദ്ദേഹം തന്റെ മന്ത്രിമാരോട് സൈനികരോടൊക്കെ പറയുന്നു, താൻ മരിച്ചിട്ട് പോകുമ്പോൾ എന്റെ ആ ശവപ്പെട്ടിയുടെ 2 സൈഡിലും ഓരോ ദ്വാരങ്ങൾ ഉണ്ടാക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? കൈകൾ 2ഉം പുറത്തിട്ടാണ് മരിച്ചിട്ട് കൊണ്ടുപോകും. ഹിറ്റ്ലർ തന്നെയാണെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും അറിയെങ്കിൽ എഴുതാം. വേറെ ആരെങ്കിലും രാജാവ് ആണെങ്കിൽ ഹിറ്റ്ലർ ആണെന്നാണ് എൻ്റെ ഒരു ചെറിയ ഓർമ്മ. ഞാനെപ്പോഴും ചെറിയ ക്ലാസ്സിലാണ് കേട്ടിട്ടുള്ളതാണ്. അപ്പോ അതിന് 2 ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ട് 2 കൈകളും പുറത്തിടാനായിട്ട് പറയുകയുണ്ടായി. അപ്പൊ അത് എന്തിനാണ് പറഞ്ഞു? ഈ ഞാൻ ലോകം മുഴുവൻ നേടി, എന്നാൽ ഞാൻ മരിക്കും ഒന്നും. അശോകനാണ്, അശോക ചക്രവർത്തിയാണോ? ഓക്കെ, അശോക ചക്രവർത്തി. ഓക്കെ, അപ്പോ ആ ചക്രവർത്തി പറയുകയുണ്ടായി, ഞാൻ തിരിച്ചു പോകുമ്പോൾ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല, അത് ലോകത്തിന് എനിക്ക് പഠിപ്പിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ശവപ്പെട്ടിയുടെ 2 സൈഡിലും ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ട് കൈകൾ പുറത്തിട്ട് കൊണ്ട് ലോകം മുഴുവൻ നേടിയിട്ടും മരിക്കുമ്പോഴേ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല എന്ന് കാണിച്ചു കൊടുക്കുവാൻ ലോകത്തിനുണ്ട്. അങ്ങനെയെങ്കിലും മനസ്സിലാക്കട്ടെ. അങ്ങനെയൊന്നും മനസ്സിലാക്കുന്നതല്ല ഈ ലോകത്തിലുള്ള ജനങ്ങളെ അല്ലെ. അപ്പൊ എത്ര അവർക്ക് അനുഭവങ്ങൾ ഉണ്ടായാലും എത്ര ഇതായാലും ഒന്നും അവര് വീണ്ടും മായയുടെ ബന്ധനത്തിൽപ്പെട്ടിട്ട് ഇതൊക്കെ സത്യമാണ്, ഈ ദേഹമാണ് ഞാനെന്നും ഈ കാണുന്നതൊക്കെ എന്റേതുമാണെന്നുള്ള ആ ഒരു വിചാരം ഒരിക്കലും ഇടാനായിട്ട് തയ്യാറാക്കില്ല. അങ്ങനെയുള്ളവരെ കാലം കൊണ്ടുപോകുന്നവർ, കാലം അവര് നേടിയിട്ടുള്ളതെല്ലാം കാലത്തിന്റെ ആ കുത്തൊഴുക്കില്ല അല്ലെ. ഭഗവാൻ പറയുന്നു, കാലോസ്മി ലോക കാലോസ്മി, ഞാൻ കാലം എന്നും തന്നെയാണ്. അപ്പൊ വിചാരിക്കുന്നു ഇതൊക്കെ ശാശ്വതമായിട്ട് നിലനിൽക്കുന്നെന്നും ഇല്ലാതായിത്തീരുന്നതാണ് അല്ലെ. ചില സ്ഥലങ്ങളിലൊക്കെ കാറ്റും അല്ലെ, പിന്നെ പ്രളയവും ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലെ. അപ്പൊ അതിലൊക്കെ എന്തെല്ലാം നഷ്ടപ്പെടുന്നു അല്ലെ. വലിയ വലിയ അവരുടെ സമ്പാദ്യം മുഴുവനായിട്ടും എല്ലാം തന്നെ നഷ്ടപ്പെടുന്നു. അവരുടെ വീടും കാറും അല്ലെ, പല വിദേശ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാം, വലിയ പ്രളയമൊക്കെ ഉണ്ടാവുമ്പം എല്ലാം വലിയ വലിയ ബിൽഡിങ്ങുകളും കാറും എല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം ഇല്ലാതായി അല്ലെ. എത്രയോ വർഷങ്ങളുടെ കഠിനാധ്വാനമായിരിക്കും അല്ലെ. അപ്പൊ ഇതൊക്കെ ഒരു നിമിഷം നേരത്തേക്ക് മാത്രമേ ഉള്ളൂ, ഒരു അല്പ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ അല്ലെ. നമുക്ക് എത്ര സമ്പത്തുണ്ടാവണം, നമുക്ക് എത്ര സൗന്ദര്യം ഉണ്ടാവണം, ഇതൊക്കെ നമ്മുടെ പൂർവ്വജന്മത്തെ ആശ്രയിച്ചിരിക്കും. നമ്മൾ കഴിഞ്ഞ ജന്മം എത്രമാത്രം പുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമുക്ക് സമ്പത്ത്, സൗന്ദര്യം, വിദ്യാഭ്യാസം ഇതൊക്കെ ഉണ്ടാവുന്നത്.
അല്ലാതെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു നമ്മുടെ പ്രയത്നം കൊണ്ടാണ് ഇതൊക്കെ ലഭിക്കുന്നത്. അല്ല, അല്ലെ? നമുക്ക് ഒരു നിശ്ചയിച്ചിട്ടുണ്ട്, നമുക്ക് ഇത്ര ഇത്ര വിദ്യാഭ്യാസം ഉണ്ടാവും, ഇത്ര സൗന്ദര്യം ഉണ്ടാവും, ഇത്ര പണം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ പൂർവ്വജന്മത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് പൂർവ്വജന്മത്തിന്റെ കർമ്മഫലം അനുസരിച്ചിട്ടാണ് നമുക്ക് ഒരുത്തൻ സമ്പന്നനാവുന്നതും ഒരുത്തൻ ദരിദ്രനാവുന്നതും. കഴിഞ്ഞ ജന്മം ദരിദ്രനായിരുന്നവര് ചിലപ്പോൾ ഈ ജന്മം വലിയ കോടീശ്വരനായിരിക്കും. ഇങ്ങനെ അടുത്ത ജന്മം അവൻ വീണ്ടും ദരിദ്രനായി കൂടുന്നില്ല, അല്ലെ? അപ്പോ അതുകൊണ്ട് തന്നെ ഇതൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല എന്ന് ഡസിന്റെ പ്രഭുപാദർ വിവരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അല്പകാലം മാത്രമേ ആയുസുള്ളൂ, അല്ലെ? അതുകൊണ്ട് തന്നെ കൃഷ്ണാനുഭവത്തില് കൂടുതൽ സീരിയസ് ആയിട്ട് മാറാനായിട്ട് പറയുന്നു. തങ്ങളും ശാശ്വതരാണ്, തങ്ങൾക്ക് മുഴുകാൻ ശാശ്വതമായ ഒരു പ്രവൃത്തി ഉണ്ടെന്നും അറിവില്ലാത്ത അജ്ഞാനികളായ ജനസമൂഹമാണ് ഇങ്ങനെ സമയവും ഊർജവും പാഴാക്കുന്നത്. ഈ പ്രത്യേക ശരീരത്തിലെ അല്പകാലത്തെ ജീവിതം ശാശ്വതമായ യാത്രയിലെ ഒരു മിന്നൽ മാത്രമാണെന്ന് അവർക്ക് അറിയില്ല. ഈ സത്യം ഗ്രഹിക്കാതെ അവർ ജീവിതത്തിന്റെ ഈ ചെറു മിന്നൽ എല്ലാമാണെന്ന് കരുതുകയും സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയിട്ട് സമയം പാഴാക്കുകയും ചെയ്യുന്നു. ഒരു യാത്രയിലുള്ള ഒരു മിന്നൽ മാത്രമാണെന്ന് പറഞ്ഞു. മിന്നൽ എന്നാണ് ഒരു സെക്കൻഡ്, അല്ലെ? അത്ര മാത്രമേ ഈ ജീവിതം എന്ന് പറയുന്നത് ഉള്ളൂ എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ ഇതിനായിട്ട് കുറെ സമയവും ഊർജവും ഒന്നും പാഴാക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു, അല്ലെ? നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ പൂർവ്വജന്മ കർമ്മ ഫലം അനുസരിച്ചിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് അതൊക്കെ നമുക്ക് ലഭിക്കും, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് എല്ലാവർക്കും അംബാനിയാവാനോ മറ്റൊന്നും സാധിക്കാതെ. എന്താണ്? അദ്ദേഹം നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹം അത്രയും വലിയ പണക്കാരനായി, അല്ലെ? അപ്പൊ പൂർവ്വജന്മത്തിൽ കുറെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് സമ്പന്നനാവാനായിട്ട് സാധിക്കും, അല്ലെ? നമ്മൾ വെറുതെ നമ്മുടെ അയൽക്കാരെ കണ്ടിട്ട് അസൂയപ്പെട്ട് യാതൊരു കാര്യമില്ല. അദ്ദേഹം കുറെ പുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് വലിയ വീട്, കാറ് ഇതൊക്കെ ഉണ്ടാവും, അല്ലെ? അത് കണ്ടിട്ട് നമുക്കും അങ്ങനെ ആവണമെന്ന് വിചാരിച്ചിട്ട് കുറെ ലോണൊക്കെ എടുത്തിട്ട് യാതൊരു കാര്യമില്ല. അതൊക്കെ അടച്ചടച്ച് തീരുമ്പോൾ തന്നെ കാലം കൊണ്ടുപോകും, അല്ലെ? അപ്പൊ അത്ര വേണ്ട, നമുക്ക് പരിമിതമായിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ. അച്ഛൻ്റെ പ്രഭുപാദർ അതാണ് പറഞ്ഞത്, സിമ്പിൾ ലിവിങ് ഹൈ തിങ്ക്. ലളിതമായിട്ടുള്ള ജീവിതവും ഉയർന്ന ചിന്തയും. കൃഷ്ണാബോധത്തില് നമ്മൾ ജീവിക്കുമ്പോൾ അവരും പരിമിതമായിട്ടുള്ള രീതിയിൽ ജീവിക്കുക, അല്ലെ? കൂടുതൽ ആഗ്രഹങ്ങൾ വേണ്ട, ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നതിനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ വേണം, അല്ലെ? കൂടുതൽ അത്യാഗ്രഹങ്ങളൊന്നും പാടില്ല എന്ന്. എന്ത് നേടിയാലും ഇതൊക്കെ വീട്, കാറ്, അല്ലെ, ബാങ്ക് ബാലൻസ്, ഇതൊന്നും നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നേരത്തെയുള്ള അധ്യായത്തിൽ, അല്ലെ, പറഞ്ഞ കപില ഭഗവാൻ പറയുന്നു, അല്ലെ, ഭക്തിത സേവനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മറ്റുള്ളതെല്ലാം തന്നെ കാലത്തിന്റെ ഒഴുക്കിൽ ഇല്ലാതാവുന്നതാണ്. എന്നാൽ നമ്മൾ എന്തൊക്കെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ജയ ഗുരു ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ.